അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു അലിസ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ സൽക്കാരങ്ങളിലൊക്കെ ഫേമസ് ആയിട്ട് മുന്നിൽ തന്നെ നിൽക്കുന്ന ഒരു റെസിപ്പിയാണ് ഈ ഒരു അലിസ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു അലിസക്ക് ആവശ്യമായിട്ടുള്ളത് ഗോതമ്പാണ്. ഞാനിവിടെ ഇതാ ആവശ്യത്തിനുള്ള ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു 2-3 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർക്കാൻ വെക്കണം, ഇല്ലെങ്കിൽ തലേന്ന് വെച്ചാൽ മതിയാകും. ഞാനിപ്പോൾ ഇതാ ഒരു 2-3 മണിക്കൂറിന് ശേഷം ഇതാ ഇതുപോലത്തെ ഒരു കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ഏലക്ക, ഗ്രാമ്പു, പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ബോൺലെസ് ചിക്കനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5-6 വിസിലുണ്ട് ഈ ഒരു അലിസ ഇവിടെ റെഡിയായിട്ടുണ്ടാകും. പിന്നെ ഇതാ ഈ ഒരു കുക്കറിൽ നിന്ന് നമ്മൾ നേരത്തെ ഇട്ട ആ ഒരു പട്ട, ഗ്രാമ്പു എല്ലാം എടുത്ത് മാറ്റി വെക്കുക. ഇനി ഇതാ ഈ ഒരു അലിസേൻ്റെ നേർ പകുതി നമുക്കൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അലിസ ഒന്ന് മിക്സ് ചെയ്യാനും നമുക്ക് കഴിക്കാനും ഒക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഭാഗം ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ അലിസയുടെ മിക്സിംഗ് ഒക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാവുന്നതാണ്. ഞാനിവിടെ 1/2 പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇതാ ഇതിലേക്ക് ഒരു ഫ്രൈ പാനിലേക്ക് ഇതാ 2 ടീസ്പൂൺ പശു നെയ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നെയ്യിലേക്ക് നെയ്സായിട്ട് അരിഞ്ഞിട്ട് സവാള ചേർത്ത് കൊടുക്കുക. നമ്മൾ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നില്ലേ ഉള്ളി, അതുപോലെ ഇതിനും വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കാഷ്നട്ടും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു അരിസ നമുക്ക് സെർവ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് ആ പശു നെയ്യോട് കൂടിയിട്ടുള്ള സവാളയും കിസ്മിസും കാഷ്നട്ടൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശരിക്കും ഈ ഒരു അലിസ സെർവ് ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. ഈ ഒരു അലിസ കഴിക്കുന്നത് പഞ്ചസാരയും കൂട്ടിയിട്ടാണ്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ, താങ്ക് യു.